ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തീർച്ചയായും നിങ്ങൾക്ക് ഈ ചാനൽ യൂസ്ഫുൾ ആവുമെന്ന് കരുതുന്നു. ഇത് സ്വരാജ് 744 FE 45 HP കാറ്റഗറിയിൽപ്പെട്ട ട്രാക്ടറാണ്. 2010 മോഡല്. അഗ്രികൾച്ചർ പെർമിറ്റുള്ളതാണ്. പിന്നെ ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് വേണമെങ്കിൽ കൾട്ടിവേറ്റർ അല്ലെങ്കിൽ റൊട്ടവേറ്റർ അതൊക്കെ എക്സ്ട്രാ പൈസ കൊടുക്കേണ്ടി വരും. തമിഴ്നാട് ലൊക്കേഷനിലാണ് വണ്ടിയുള്ളത്. ടോപ്പ് ഉണ്ട്, അതുപോലെ എൻജിൻ ഗിയർ ബോക്സ് ഹൗസിംഗ് എല്ലാം ഫുൾ കണ്ടീഷനാണ്. ടയർ വലിയ ടയർ ഏകദേശം 50% ടയറുള്ളൂ, കട്ടറുള്ളൂ. ഓക്കെ, കൂടുതൽ വിവരങ്ങൾ അറിയാൻ ഞാൻ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. തമിഴ്നാട് നിന്ന് അതർ സ്റ്റേറ്റിൽ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ കേരളത്തിൽ കൊണ്ടുവരുന്നെങ്കിൽ NOC അവൈലബിൾ ആണ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, താങ്ക് യു.